ഇന്ന് നമ്മൾ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഏത് തരത്തിലുള്ള ദോശയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കോമ്പിനേഷനാണിത്. ഇതിനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഉള്ളിച്ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സവാളയും കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. എരിവുള്ളതും എരിവ് കുറഞ്ഞതുമായ 2 തരത്തിലുള്ള വറ്റൽമുളകാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ വറ്റൽമുളക് ഈ എണ്ണയിലേക്കിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നല്ല എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടെ കൂടുതൽ മുളക് ചേർത്ത് കൊടുക്കാം. ഈ വറ്റൽമുളക് വറക്കുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. മുളകിൻ്റെ കളറൊക്കെ മാറി നല്ല ഡാർക്ക് കളറായി വരുമ്പോൾ ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അടുത്തതായിട്ട് ഈ എണ്ണയിലേക്ക് നമുക്ക് ചെറിയുള്ളിയും സവോളയും കൂടെ ഇട്ട് കൊടുക്കാം. സവോള കുറച്ച് ചെറുതായിട്ടൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. വലിപ്പമുള്ള ചെറിയുള്ളി നടുവേ ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉള്ളിയുടെ കളർ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. സമയമില്ലാത്തവർക്ക് ഈ ഉള്ളി വഴറ്റാതെ തന്നെ അരച്ചെടുക്കാം. ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കിത് പിറ്റേ ദിവസവും കേടുകൂടാതെ ഇരിക്കും. നമുക്ക് ഈ ഉള്ളിച്ചമ്മന്തി തീരുന്നത് വരെ കഴിക്കാൻ പറ്റും. ഇവിടെ ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് വെക്കാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഇത് അടുപ്പത്ത് നിന്ന് മാറ്റാം. ഉള്ളി ഇതുപോലെ വഴറ്റിയതിന് ശേഷം ഈ പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇത് കുറച്ചും കൂടി ഒന്ന് വാടിയാലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ വഴറ്റി വെച്ച കൂട്ടുകളെല്ലാം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് കഴിയുമ്പോൾ ഇത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. വറുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അരയ്ക്കുന്ന സമയത്ത് തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാണിക്കുന്ന ഉള്ളിച്ചമ്മന്തിക്ക് ഒരുപാട് എരിവില്ല. നല്ല എരിവ് വേണ്ടവർക്ക് കുറച്ചും കൂടെ മുളക് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. ഇത് ഞാൻ അടദോശയ്ക്ക് കോമ്പിനേഷനായിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.